guys, welcome back to our YouTube channel Czns KL14. ഇന്ന് ഞങ്ങളല്ല ഉണ്ടാക്കാൻ പോകുന്നത് സിദ്ധി ലുക്കാണ്. എന്താണെന്നറിയില്ല, എന്തോ റെസിപ്പി ഉണ്ടാക്കാന്നാ പറഞ്ഞത്. ക്യാരറ്റിലാണെന്നോ അറിയില്ല, എത്രയായാലും പറഞ്ഞു തരുന്നില്ല. അപ്പൊ നമുക്കൊന്ന് പോയി നോക്കാം. രണ്ടാളും നിന്നിട്ടുണ്ട്. നമ്മളിവിടെ ആകെ പറഞ്ഞത് വീഡിയോ എടുക്കാൻ മാത്രമാണ്. എന്നാൽ എന്ത് ഉണ്ടാക്കുന്നെന്ന് പറയോ? അറിയില്ലേ? അപ്പൊ നിങ്ങൾ ഇപ്പൊ ഉണ്ടാക്കാൻ പോന്നാ? ഓക്കെ, അപ്പൊ സ്റ്റാർട്ട് ആക്കാം. 2 ക്യാരറ്റ് ആണ്, 2 മുട്ട, 1 കപ്പ് മൈദ, പഞ്ചസാര, പിന്നെ ബേക്കിംഗ് പൗഡർ, വനില എസൻസ്. നമ്മൾ പൊട്ടിക്കാൻ പോകുന്നത് 1 മുട്ട. 2 മുട്ട അല്ലേ? 2 മുട്ട. ഇപ്പൊ നമ്മളെ ക്യാരറ്റ് നന്നായി വാടിച്ച് വന്നിട്ടുണ്ട്. കുറച്ച് വാനില എസൻസ് ഇടാം. ചോക്ലേറ്റ് പോലുണ്ട്. ഇത് കേക്കാ? എന്ത് സംഭവം എന്ത് പറഞ്ഞിട്ടായിരുന്നു? പറയില്ല, ഇത് കേക്ക് സംഭവം കേക്ക് പോലെ തന്നെ ഉണ്ടല്ലേ. നമുക്ക് മിക്സ് കേക്കായി. ഇനി ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇതുപോലെ മിക്സ് ആക്കി What?
കൊടുക്കാൻ മുടിക്ക് നമുക്ക് ഗ്യാസ് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. നമ്മൾ 20 മിനിറ്റ് ആകുമ്പോക്ക് നമ്മൾ നിസ്കരിച്ച് വരാം. A few moments later. ഇതാ നമ്മളെ കേക്ക് റെഡിയായി. ഇനി നമ്മൾ പ്ലേറ്റിൽ എടുത്തിട്ട് പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബട്ടർ പേപ്പർ ഒന്ന് മാറ്റാം. ഇതായി കണ്ട ബാക്കിലൊക്കെ നോക്കാം. ഫ്രണ്ടിൽ നിന്ന് നല്ല സ്പോഞ്ച് പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്ന മുമ്പ് ഒരു സംഭവം ഇട്ടിരിക്കാം. എന്താ അത്? ഫ്രിഡ്ജിൽ വെച്ചതാ. അവരിവിടെ ക്രീമെല്ലാം തേച്ച് റെഡിയാക്കിട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഡെക്കറേഷൻ ചെയ്യാനുണ്ട്. ഇത് നമ്മളെ ഡെക്കറേഷൻ ആയി. നമ്മളെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നമ്മളെ കേക്ക് നല്ലോണം കളിക്കയില് റെഡി പൊന്തിച്ച നല്ലോണം ശരിയാവും. ശരിയായില്ല. നമ്മള് കുറച്ച് തെറ്റിയില്ലേ നമുക്ക് കുഴപ്പമില്ല. ഇൻഷാ അല്ലാഹ് നമ്മൾ അടുത്ത പ്രാവശ്യം ശരിയാക്കും. ബൈ ബൈ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ബെൽ ബട്ടനും അടുത്തുള്ള ബെൽ ബട്ടനും പിന്നെ ആക്കി വെക്കണം. പ്രസ് ആക്കണം. പിന്നെ അതിൽ പോട്ടെ. അപ്പൊ നിങ്ങൾ കട്ടാക്കുന്നില്ലേ? കട്ടാക്കണം. അടുത്ത കമന്റ് ബോക്സിൽ എന്തെങ്കിലും അഭിപ്രായം പറയണം. ഓക്കെ, അപ്പൊ കട്ടാക്ക്.